നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീല, ആയുശ്രീ ആയുർവേദ ഹോസ്പിറ്റൽ, പത്തനാപുരം. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു രോഗമാണ് ചുമ. ദിവസവും ഒരു നേരമെങ്കിലും ചുമയ്ക്കാത്തവരായി ആരും തന്നെ കാണുകയില്ല. കാരണം മനുഷ്യൻ്റെ സ്വാഭാവികമായ പ്രതികരണശേഷിയുടെ ഭാഗമാണ് ചുമ. ശ്വസന വഴികളിൽ എവിടെയെങ്കിലും പൊടികളോ സ്രവങ്ങളോ മറ്റു പദാർത്ഥങ്ങളോ വന്നുപെട്ടാൽ അതിനെ നീക്കം ചെയ്യുന്നതിനായി ശരീരത്തിൻ്റെ ഒരു പ്രതികരണമാണ് ചുമ. എന്നാൽ എല്ലാ ചുമയും നിസ്സാരമായി എടുക്കേണ്ടതുമല്ല. സാധാരണയായി പൊടിയും കഫവുമാണ് ചുമയുണ്ടാക്കുന്നത്. ചുമയുണ്ടാകുന്ന രോഗങ്ങളെ പൊതുവെ ആയുർവേദത്തിൽ കാസരോഗങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. സാധാരണയായി ചുമ 2 തരത്തിലാണ് കാണുന്നത്: അക്യൂട്ട് കഫ്, ക്രോണിക് കഫ് എന്നിങ്ങനെ. സാധാരണ ചുമ വന്ന് 3 ആഴ്ചയ്ക്കുള്ളിൽ മാറുന്ന ചുമയെ അക്യൂട്ട് കഫ് എന്നാണ് പറയുന്നത്. ജലദോഷം, മൂക്കടപ്പ് തുടങ്ങിയ അവസ്ഥകളിലൊക്കെ അക്യൂട്ട് കഫിൽ വരുന്നതാണ്. എന്നാൽ 3 മാസത്തിൽ കൂടുതൽ നിൽക്കുന്ന ചുമയെ ക്രോണിക് കഫ് എന്നാണ് പറയുന്നത്. ഇത് വളരെ ഗൗരവത്തോടെടുക്കേണ്ട ഒരു രോഗം തന്നെയാണ്. സാധാരണയായി ചുമ വിവിധ രൂപത്തിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതായത് കഫക്കെട്ടോടുകൂടിയ ചുമ, വരണ്ട ചുമ, രാത്രി കാലങ്ങളിലുള്ള ചുമ, വ്യായാമത്തിനിടയിലുള്ള ചുമ, ശ്വാസം മുട്ടലോടുകൂടിയ ചുമ, ശ്വാസനാളിയിൽ അസ്വസ്ഥതയോ മറ്റെന്തെങ്കിലും ഇൻഫ്ലമേഷനോ ഉണ്ടാകുമ്പോഴാണ് വരണ്ട ചുമയുണ്ടാകുന്നത്. സാധാരണയായി മിക്ക ആളുകളിലും ഉണ്ടാകുന്ന കഫക്കെട്ടോടുകൂടിയ ചുമയിൽ നിന്നും അല്പം വ്യത്യാസമാണ് വരണ്ട ചുമ. ചുമയ്ക്കുമ്പോൾ ഇത് കഫത്തെ പുറന്തള്ളുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വ്യത്യാസം. സ്വാഭാവികമായും തൊണ്ടയിലുണ്ടാകുന്ന ചെറിയ അസ്വസ്ഥതകളും തരിപ്പും ബാക്ടീരിയ മൂലമോ വൈറസ് മൂലമോ ഉണ്ടാകുന്ന അണുബാധ, ശാരീരികമായി കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാവുക, ശ്വാസകോശത്തിൽ ഉണ്ടാകുന്ന വീക്കം, തൊണ്ടയിലെ ചൊറിച്ചിൽ എന്നിവയൊക്കെ വരണ്ട കഫത്തിന്, അതുപോലെ വരണ്ട ചുമയ്ക്ക് കാരണമാകാം. കഫക്കെട്ടും ജലദോഷവുമൊക്കെ മാറി ഏതാനും ആഴ്ചകൾ കൂടി നിലനിൽക്കുന്നതാണ് ഇത്തരത്തിലുള്ള വരണ്ട ചുമ. കുട്ടികളിലും മുതിർന്നവരിലും പലപ്പോഴും ഇത് നിയന്ത്രിക്കാൻ കഴിയാതെ വരും. ശ്വാസകോശത്തിലേക്ക് വായു കടത്തിവിടുന്ന ചെറിയ നാളിയാണ് ബ്രോങ്കൈ. ബ്രോങ്കയിലെ കോശങ്ങളും ഗ്രന്ഥികളും ഉൽപ്പാദിപ്പിക്കുന്ന സ്രവങ്ങളുടെ മിശ്രിതമാണ് കഫം. ആരോഗ്യമുള്ള ഒരാളിൽ ഈ കഫം ശ്വാസനാളിയിലെ ഈർപ്പം നിലനിർത്തുന്നതിനായി സഹായിക്കുന്നു. എന്നാൽ ശ്വാസനാളത്തിൽ കഫത്തിൻ്റെയും മറ്റ് ദ്രവങ്ങളുടെയും അമിതമായ സാന്നിധ്യം കഫത്തോടു കൂടിയ ചുമയ്ക്ക് കാരണമാകും. സ്വന്തമായുള്ള ചികിത്സ മുഖേന പല കേസുകളും സെക്കൻഡറി ചെസ്റ്റ് ഇൻഫെക്ഷൻ, സെക്കൻഡറി ബ്ലഡ് ഇൻഫെക്ഷൻ, കടുത്ത ന്യൂമോണിയ, ശ്വാസമുട്ടൽ എന്നിവയ്ക്ക് കാരണവുമാകാം. പലപ്പോഴും നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഏറ്റവും ചെറിയൊരു എയർ സ്പേസിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ മുതൽ ശ്വാസനാളിയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, തൊണ്ടയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇവയെല്ലാം തന്നെ ചുമയായിട്ടാണ് പ്രത്യക്ഷപ്പെടുക. സാധാരണ ഒരാൾക്ക് ചുമ ഏത് തരത്തിലാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്തതിനാൽ പലപ്പോഴും ഇൻഫെക്ഷൻ കടുത്തതിന് ശേഷം മാത്രമാണ് ഒരു ഡോക്ടറിനെ കാണാറുള്ളത്. തൊണ്ടയിലെ ക്യാൻസർ, ശ്വാസകോശത്തിലെ ക്യാൻസർ, ആസ്മ, ക്ഷയം, അസിഡിറ്റി, വിരശല്യം, ന്യൂമോണിയ എന്നീ രോഗങ്ങളിലെല്ലാം ചുമ തന്നെയാണ് പ്രധാനമായും ഉണ്ടാകുന്ന ലക്ഷണം. 2 മാസം മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളിൽ സ്ഥിരമായി ചുമ കാണുകയാണെങ്കിൽ ആസ്മ, ശ്വാസകോശ രോഗങ്ങൾ, ഫുഡ് അലർജി എന്നിവ കൊണ്ടായിരിക്കാം ഉണ്ടാകാറുള്ളത്. ഇത്തരം കുട്ടികൾക്ക് ബേക്കറി ആഹാരങ്ങളായ ബ്രെഡ്, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, എണ്ണപ്പലഹാരം, ചൈനീസ് ഫുഡ് എന്നിവ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. കൂടാതെ ചില കുട്ടികളിൽ പോലും പാലും പാലുൽപ്പന്നങ്ങളുമൊക്കെ അലർജിക്ക് കാരണമാകാറുമുണ്ട്. ആയുർവേദത്തിൽ ഇത്തരത്തിലുള്ള ചുമയുടെ ചികിത്സയ്ക്കായി ദശമൂലകടുത്രയം കഷായം, ഏലാഗണാദി കഷായം, വാസാരിഷ്ടം, കനകാസവം, കസ്തൂര്യാദി ഗുളിക, ശ്വാസാനന്ദ ഗുളിക, കർപ്പൂരാദി ചൂർണം, താലീസപത്രാദി ചൂർണം, അഗസ്ത്യരസായനം തുടങ്ങി ഒട്ടനവധി ഔഷധങ്ങൾ ഉപയോഗിച്ചു വരുന്നു. ഇതിനോടൊപ്പം വ്യായാമം, കൃത്യമായ ഭക്ഷണക്രമം എന്നിവയും ശീലിക്കേണ്ടതാണ്. ചുമയെ എളുപ്പത്തിൽ നേരിടുവാൻ ഏറ്റവും ആദ്യം വേണ്ടുന്നത് ശക്തമായ രോഗപ്രതിരോധ ശേഷിയാണ്. രോഗപ്രതിരോധ ശേഷിക്കായി വൈറ്റമിൻസ്, മിനറൽസ് എന്നിവ കൃത്യമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ചീര, ബ്രൊക്കോളി, മീൻ, മുട്ട എന്നിവയൊക്കെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാൻ ഏറ്റവും മികച്ചതാണ്. ആരോഗ്യകരമായതും സന്തുലിതമായതുമായ ഭക്ഷണക്രമം രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് ഇത്തരം രോഗങ്ങളെ ഒരു പരിധിവരെ ചെറുക്കുവാൻ നമ്മെ സഹായിക്കും.
ശൈത്യകാല ദിനങ്ങളിലാണ് ചുമയുടെ പ്രശ്നങ്ങൾ എല്ലാവരെയും കൂടുതലായും അലട്ടുന്നത്. ശരീരത്തിലെ താപനിലയിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റം അല്ലെങ്കിൽ ശരീരത്തിലെ അണുബാധയുടെ വർധനവ് എന്നിവയെല്ലാം ഇതിന് കാരണവുമാകാറുണ്ട്. ആവി പിടിക്കുന്നത് ഏതു തരം ചുമയ്ക്കും വളരെ ഫലം ചെയ്യും. ജലദോഷവും മൂക്കൊലിപ്പുമുള്ളപ്പോൾ ഉപയോഗിക്കുവാൻ ഏറ്റവും ഫലപ്രദമായ ഒരാവിയാണ് വേപ്പിലയും മഞ്ഞളും തുളസിയും തിളപ്പിച്ച വെള്ളം കൊണ്ട് നമ്മൾ ആവി പിടിക്കുന്നത്. വരണ്ട ചുമയെ പ്രതിരോധിക്കുന്നതിനായി ഉപ്പുവെള്ളം കൊണ്ട് ഗാർഗിൾ ചെയ്യുന്നതും വളരെ ഫലം ചെയ്യും. ഉപ്പിലടങ്ങിയിരിക്കുന്ന ധാതുക്കളെല്ലാം തന്നെ വരണ്ട ചുമയെ പെട്ടെന്ന് കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ഇഞ്ചിയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചുമയെ പ്രതിരോധിക്കുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. കൂടാതെ വരണ്ട ചുമയുള്ളപ്പോൾ ഒരു കപ്പ് ചൂടുള്ള ഇഞ്ചി ചായ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇഞ്ചി ചേർക്കുന്നത് വഴി ചുമയുടെ പ്രശ്നങ്ങളിൽ നിന്നും നല്ലൊരു ആശ്വാസം നമുക്ക് ലഭിക്കും. ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങളുടെയും ഒരു പ്രതിവിധിയാണ് മഞ്ഞൾ. വരണ്ട ചുമയുള്ളവർ കുറച്ച് മഞ്ഞൾപ്പൊടി ചൂട് പാലിൽ ചേർത്ത് കുടിക്കുന്നത് വളരെ ഫലപ്രദമാണ്. കഫത്തോട് കൂടിയ ചുമയ്ക്ക് ശമനം കിട്ടുവാൻ ഏറ്റവും ലളിതമായ ഒരു വീട്ടുമാർഗ്ഗമാണ് കുരുമുളക് പൊടി അല്പം നെയ്യിൽ ചേർത്ത് കഴിക്കുന്നത്. കുരുമുളകിൻ്റെ ഉഷ്ണ സ്വഭാവം കഫം നിറയുന്നത് ഒഴിവാക്കുവാൻ സഹായിക്കും. മികച്ച ഫലം ലഭിക്കുന്നതിന് ഈ മിശ്രിതം ദിവസം 2 മുതൽ 5 പ്രാവശ്യം വരെയെങ്കിലും കഴിക്കണം. തേനിന് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ചുമയ്ക്ക് കാരണമാകുന്ന ശരീരത്തിലെ അണുബാധയെ തടയുന്നതിന് ഇത് നമ്മെ സഹായിക്കും. കുറച്ച് തേനും ഇഞ്ചി നീരും ചേർത്ത് ദിവസം 4 പ്രാവശ്യമെങ്കിലും കഴിക്കുന്നത് ചുമയെ നല്ലൊരു പരിധിവരെ തടയുവാൻ സഹായകരമാണ്. വിട്ടുമാറാത്ത ചുമയുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ചിറ്റമൃത് നീര് വെള്ളത്തിൽ ചേർത്ത് ദിവസവും കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് രോഗപ്രതിരോധ ശേഷി ഉയർത്തുകയും ചെയ്യും. ത്രിദോഷങ്ങളെ സന്തുലിതമാക്കുന്നതിനും ഇത് സഹായകരമാണ്. അലർജിയെ പ്രതിരോധിക്കുന്നതിനുള്ള ഗുണങ്ങൾ ഉള്ളതിനാൽ പുക, മലിനീകരണം, പൂമ്പൊടി എന്നിവയുടെ അലർജി മൂലമുണ്ടാകുന്ന ചുമ ഭേദമാക്കുവാനും ഇത് സഹായകരമാണ്. കുട്ടികൾക്കുണ്ടാകുന്ന ചുമയെ പ്രതിരോധിക്കുവാൻ സഹായിക്കുന്ന മികച്ച പ്രതിവിധികളിലൊന്നാണ് മാതള നാരങ്ങ. അരക്കപ്പ് മാതള നാരങ്ങയുടെ നീരിൽ ഒരു നുള്ള് ഇഞ്ചിപ്പൊടിയും തിപ്പലിപ്പൊടിയും സ്വല്പം തേനും ചേർത്ത് നൽകുന്നത് വളരെ ഫലപ്രദമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ചുമ നിലനിൽക്കുന്നുവെങ്കിലും അതുപോലെ ചുമയ്ക്ക് പുറമെ വയറുവേദന തുടങ്ങിയ മറ്റ് ലക്ഷണങ്ങൾ കൂടി ഉണ്ടായാൽ തീർച്ചയായും ഒരു ഡോക്ടറെ കണ്ട് അത്യാവശ്യമായ പരിശോധനകൾ നടത്തുകയും വേണ്ട ചികിത്സ തേടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയും അറിയിക്കുക. നന്ദി.